നമസ്കാരം ഞാനിന്നിവിടെ ഒരു ബ്രക്കോളി തോരനാണ് ഉണ്ടാക്കാൻ പോകുന്നത് അപ്പോൾ നിങ്ങൾ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക കമൻറ്റ് ചെയ്യുക നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ഇതിപ്പോൾ ഞാൻ ബ്രക്കോളി അര അല്പം ചൂടുവെള്ളത്തിൽ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് ഇട്ടിരിക്കുകയാണ് ഞാൻ അരിഞ്ഞതിന് ശേഷമാണ് വെള്ളത്തിലിട്ട് വെച്ചിരിക്കുന്നത് അപ്പം ഇതിപ്പം ഇങ്ങനെ ബ്രക്കോളി നമ്മുടെ കോളിഫ്ലവറൊക്കെ അടർത്തിയെടുക്കുന്നത് പോലെ ഇങ്ങനെ അടർത്തിയെടുക്കാൻ പറ്റും അപ്പം ഞാൻ ഇങ്ങനെ കുറച്ച് അടർത്തിയെടുത്ത ശേഷം നമുക്ക് ചെറുതായിട്ട് കട്ട് ചെയ്ത് കൊടുക്കാം ഇതിൻ്റെ ഈ തണ്ട് ഈ ഇത്രയും ഭാഗമേ വരാവുള്ളൂ ഈ ഒരുപാട് കട്ടിയുള്ള ഭാഗം വരാൻ പാടില്ല അപ്പം അതിവിടെ ഇട്ട് കൊടുക്കുന്നുണ്ട് അപ്പം ഇനി ഇത് നല്ല വെള്ളത്തിൽ ഞാനൊന്ന് വാഷ് ചെയ്തെടുക്കാൻ പോവുകയാണ് ഇത് വാഷ് ചെയ്തെടുത്തിട്ടുണ്ട് അപ്പം നമുക്കിനി വളരെ ടേസ്റ്റിയായി ഒരു തോരൻ എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം ബ്രക്കോളി വെച്ച് ഒരുപാട് ഐറ്റംസ് ഉണ്ടാക്കാൻ പറ്റും ഞാനിപ്പോൾ ഇവിടെ തോരനാണ് ഉണ്ടാക്കാൻ പോകുന്നത് ചെറിയ ഉള്ളി വെളുത്തുള്ളി തേങ്ങ കുരുമുളക് പൊടി മഞ്ഞൾപ്പൊടി ആവശ്യത്തിന് കടുക് ആവശ്യത്തിന് ഉപ്പ് വറ്റൽമുളക് പച്ചമുളക് ആവശ്യത്തിന് എണ്ണ ഇത്രയും സാധനങ്ങളാണ് വേണ്ടത് അപ്പോൾ ഇതിൻ്റെ അളവുകളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട് നിങ്ങൾക്ക് ഈ സ്ക്രീനിലും കാണാൻ പറ്റുന്നുണ്ടാവും നമുക്ക് തോരൻ ഉണ്ടാക്കാൻ തുടങ്ങാം ഇപ്പോൾ ഒരു പാൻ ചൂടാക്കി അതിൽ ഞാൻ എണ്ണ ഒഴിച്ചിട്ടുണ്ട് അപ്പോൾ അപ്പോഴത്തേക്ക് നമുക്ക് ഈ ബ്രക്കോളിയിലേക്ക് ഈ ചതച്ച് വെച്ചിരിക്കുന്ന ഉള്ളിയും വെളുത്തുള്ളിയും ആഡ് ചെയ്ത് അതിനാവശ്യമായ ഉപ്പും ചേർത്ത് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക അപ്പൊ ഞാൻ ഇളക്കി എടുത്തിട്ടുണ്ട് ഇനി നമ്മുടെ എണ്ണ ചൂടായി ഇതില് കടുക് പൊട്ടിക്കുക കടുക് പൊട്ടിയ ശേഷം ഇതിലേക്ക് നമുക്ക് വറ്റൽമുളകും കറിവേപ്പിലയും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം ഈ ബ്രക്കോളി ചേർത്ത് കൊടുക്കാം ബ്രക്കോളി ചേർത്ത് കൊടുത്തിട്ടുണ്ട് ഇനി ഈ പച്ചമുളകും കൂടി ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്യുകയാണ് ഇതൊന്ന് ഇളക്കി കൊടുക്കാം ഇത് വളരെ നല്ലൊരു വെജിറ്റബിൾ ആണ് ഇത് കിങ് ഓഫ് ദി വെജിറ്റബിൾ എന്നറിയപ്പെടുന്ന ഒരു വെജിറ്റബിൾ ആണ് ബ്രക്കോളി അപ്പൊ ഇതിന് ഒരുപാട് ഗുണങ്ങളുണ്ട് നിങ്ങൾ എല്ലാവരും ഇത് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ നോക്കുക ഇതിലേക്ക് ഞാൻ കുറച്ച് കുരുമുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കുകയാണ് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക നല്ലതുപോലെ അതിനുശേഷം നമുക്കിതൊരു കുറച്ച് സമയം ഒന്ന് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം ബ്രക്കോളിക്ക് ഇത്തിരി വേവുള്ളതാണ് അപ്പൊ നമുക്ക് കുറച്ച് സമയം ഒന്ന് മൂടി വെച്ചിട്ട് വേവിക്കാം ഫ്ലെയിം ഒരുപാട് കൂട്ടി ഇടരുത് ഒരു മീഡിയം ഫ്ലെയിമിലിട്ടാൽ മതി ഇടയ്ക്കൊന്ന് തുറന്നു നോക്കാം അപ്പൊ ഇതിൽ ഈ ബ്രക്കോളിയിൽ നിന്ന് വെള്ളമൊക്കെ ഇറങ്ങുന്നുണ്ട് അപ്പൊ നമുക്കത് വറ്റിച്ചെടുത്ത് ബ്രക്കോളി നല്ലതുപോലെ ഒന്ന് വേവിക്കാം കുറച്ച് സമയം കൂടി ഇരിക്കട്ടെ അപ്പൊ ഇപ്പൊ ഏകദേശം ഒരു 5 മിനിറ്റ് ആയിട്ടുണ്ട് നമുക്ക് തുറന്നു നോക്കാം അപ്പൊ നമ്മുടെ ബ്രക്കോളി ഒക്കെ ഒന്ന് വാടിയിട്ടുണ്ട് ഇനി നമുക്കിതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം തേങ്ങ ചേർക്കുമ്പോൾ ഞാനിവിടെ തേങ്ങയും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് ചതച്ച് ഒരുപാട് ഒന്നുമില്ല ജസ്റ്റ് തേങ്ങ ഒന്ന് ചതച്ച് എടുത്ത് അതാണ് ചേർത്ത് കൊടുക്കുന്നത് ജസ്റ്റ് ആ തേങ്ങ ഒന്ന് വാടിക്കഴിയുമ്പോൾ നമുക്കിത് വാങ്ങാം നമ്മുടെ ബ്രക്കോളി തോരൻ റെഡി ആയിട്ടുണ്ട് വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഡിഷാണിത് വളരെ ഗുണകരവുമാണ് ഒരുപാടങ്ങ് വാട്ടിയെടുക്കണ്ട കാരണം വെജിറ്റബിൾസ് അല്ലേ അപ്പം കുറച്ച് ഒരുപാട് വാട്ടിയെടുത്താൽ അതിന്റെ ഗുണം പോകുന്നാണ് പറയുന്നത് അപ്പൊ നമുക്ക് ഒരുപാടങ്ങ് വാട്ടണ്ട ജസ്റ്റ് നമുക്ക് ഒരു വെന്ത പരുവം ഉണ്ടല്ലോ അത് ജസ്റ്റ് ഒന്ന് ഒരെണ്ണം എടുത്തൊന്ന് നമുക്കൊന്ന് കഴിച്ചു നോക്കാം അപ്പൊ എനിക്ക് ഇത് ഏകദേശം വെന്തിട്ടുണ്ട് കഴിക്കാൻ പാകത്തിലായിട്ടുണ്ട് ജസ്റ്റ് ഈ തേങ്ങ ഒന്ന് വേയാൻ വേണ്ടി ജസ്റ്റ് ഒരു ഒരു 2-3 മിനിറ്റും കൂടെ നമുക്കൊന്ന് അടച്ചു വെക്കാം തോരനൊക്കെ ഉണ്ടാക്കുമ്പോൾ തേങ്ങ നമ്മൾ ആദ്യം തന്നെ ഇടരുത് അപ്പം അത് തേങ്ങ ആദ്യം തന്നെ ഇടുമ്പോൾ തേങ്ങ പെട്ടെന്ന് അത് അടുക്കി പിടിക്കുക കരിയുകയൊക്കെ ചെയ്യും അപ്പം ഒരു തോരൻ ഒരു പകുതി 3/4 വേവായി കഴിഞ്ഞതിന് ശേഷം മാത്രം തേങ്ങ ചേർക്കുക അപ്പൊ അത് നല്ല രുചിയോടുകൂടി നമ്മുടെ കറിയിട്ടുണ്ടാവും എല്ലാവരും ബ്രക്കോളി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കുക ഈ പ്രഗ്നന്റ് ആയ ലേഡീസിനൊക്കെ വളരെയധികം ഗുണമുള്ള ഒരു വെജിറ്റബിൾ ആണിത്
ഫോളിക് ആസിഡും വൈറ്റമിൻസും ഒക്കെ ഒരുപാട് ധാരാളം അടങ്ങിയിട്ടുണ്ട്. ചിലർക്ക് ഇതിന്റെ ടേസ്റ്റ് പിടിക്കില്ല, പക്ഷെ ഒരുപാട് ഗുണങ്ങളുണ്ട്. അപ്പൊ നിങ്ങൾ എന്തായാലും കഴിച്ചു നോക്കുക, ട്രൈ ചെയ്യുക. നമുക്ക് ഇതൊന്ന് തുറന്നു നോക്കാം. നല്ലതുപോലെ വെന്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇതിനി വേറൊരു പാത്രത്തിലോട്ട് മാറ്റി വെക്കാം. അപ്പൊ നമ്മുടെ ബ്രക്കോളി തോരൻ റെഡി ആയിട്ടുണ്ട്. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യാണ്. എല്ലാവരും ട്രൈ ചെയ്യുക, അഭിപ്രായങ്ങൾ പറയുക. താങ്ക് യു.